welcome back to Biji's Tips and Tricks. ഇന്ന് നമുക്ക് സമ്മറിലേക്ക് ഏറ്റവും പറ്റിയ കറിവേപ്പില ജ്യൂസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നോക്കാം അല്ലേ. കറിവേപ്പില നമ്മൾ ഒരു തണ്ട് എടുത്തിട്ടുണ്ട്, ഏകദേശം ഒരു 10-12 ഇലകൾ ഉണ്ടാവും. ചെറിയൊരു കുക്കുംബർ, 2 തണ്ട് പുതിനയില, ഒരു ലെമൺ ജ്യൂസ്, കുറച്ച് വലിയ ലെമണാണ് ഇവിടെ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ, ഒരു ഏലയ്ക്ക, പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിന് വെള്ളം, മധുരം അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ജാറിലേക്ക് നമുക്ക് ഈ വേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമ്മൾ തണ്ടോട് കൂടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയ 2 തണ്ട് പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. പുതിനയില നല്ല ഫ്രഷാണ്, ഞാൻ ഇവിടുന്ന് തന്നെ പറിച്ചെടുത്തതാണ്. പിന്നെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുക്കുംബർ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഒരു ഏലയ്ക്ക കൂടി ഇട്ട് കൊടുക്കാം, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. മധുരത്തിന് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. അത് തികച്ചും അവരവരുടെ ചോയ്സാണ്. തേൻ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, എന്താണ് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കാം. കുറച്ച് ഒരു തണുപ്പൊക്കെ ആവാനായിട്ട് കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. നല്ല സൂപ്പറായിട്ട് നമുക്ക് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരാം. അതിനുശേഷം നല്ലതുപോലെ നമുക്ക് ഇതേപോലെ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. നമ്മളിങ്ങനെ സ്ട്രെയിൻ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കാണാം നല്ല പതഞ്ഞ് ജ്യൂസ് നല്ല പെർഫെക്റ്റ് അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് സ്ട്രെയിൻ ചെയ്തിട്ട് നമുക്കൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്, അതേപോലെ ഹെൽത്തിയാണ്. അങ്ങനെ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഒരു കുട്ടി ബക്കറ്റ് നിറയെ നമുക്ക് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്, അത്രയ്ക്ക് നല്ലൊരു റിഫ്രഷിങ് ജ്യൂസാണിത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ഫീഡ്ബാക്കും എന്തൊക്കെയാണെന്ന് എന്നെ അറിയിക്കാനായിട്ട് മറക്കണ്ട. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. സീ യു സൂൺ, ടേക്ക് കെയർ.